അതിനെന്താ വരാള്? നോക്കി നോക്കളെ, ഏതാ പോയിന്റ് നോക്കേ. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് വെറുതെ ചോദിച്ചാലും പോലെ, എന്നാലും നിങ്ങൾക്കൊരു മനസ്സമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതെന്താ തരണ്ടു എന്ന് ചോദിച്ചാലും നമുക്കൊരു സമാനം കിട്ടുമല്ലോ. ഇതെന്നകത്ത് കന്നുകൂട്ടിയതല്ല, ഇതെന്തോ ഇത് അജ്ജും കുറ്റി കിട്ടും, പിടിച്ചാണ് തീറ്റ കിട്ടായിട്ട് ഇവിടെ ഒരു കൊടി കിടക്കാൻ ഇങ്ങോട്ട് നീണ്ടു നിൽക്കാണ്. ഈ നീണ്ടു നിൽക്കണ എന്തിനു വെച്ചാൽ പഴിച്ചിട്ട് ഒരു തെങ്ങിന്റെ ഒരു പട്ടിട്ട് കൊടുക്കാണ് മൂന്നായി, അത് ഇങ്ങോട്ട് കടിച്ചു വഹിച്ചെണ്ണല്ലോ കൂടി അങ്ങനത്തെ പൈക്കള. ആചേരാ എവിടെന്ന് കാന്ന്? അത് ശരി, അതെന്തേക്കായി ഇറ്റോ? ഞാ നിങ്ങൾ പറയാതെ എങ്ങനെ എത്ര കിട്ടുണ്ടു നോക്കി, എത്ര പോലും പറയണു അതിന്? വരുന്ന മറ്റേ സ്ഥലത്തിന് അതിന് എത്ര പറയണു വരുന്ന മറ്റേ? എത്ര ചോദിച്ചിട്ടുണ്ടെ വില പറയും, നേരെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കേടക്കൊണ്ടേക്കോ, അതിന്റെ പൂക്കളുണ്ട് നിലത്ത് തന്നേക്കും ഇഞ്ച മാതിരിയാണ്. അതൊരു സിന്ധിക്കൂട്ടുപെട്ട മൂന്ന് കലർപ്പ് കൂടെ പച്ചാണിത്, മൂന്ന് കലർപ്പ്. ഇത് തമിഴ്നാട്, കർണാടക, ആന്ധ്ര എല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു ജന്തു. അതാണ് ഈ ഈ ജന്ത്ര അറിയിക്കുന്നത്. ഇതുണ്ടോ ഈ ജന്ത്ര ഇറങ്ങിയതിന് പിന്നെ പെക്കൂലട്ടോ, യാതൊരു സംശയം അങ്ങനത്തെ മുതലാണ്. അതാണ് ഊർജൽ. ഇതിന്റെ ഊർജലിന് പേര് പറയുന്ന 5000 രൂപയുടെ അടുത്ത് വെച്ചോ. ഊർജലിന് പേരാവണം ഈ കാക്കാക്ക് ചെറിയൊരു പൂതിന്റെ പറയാന്. അല്ലല്ല വെറുതെ 5000 രൂപയുടെ ഊർജലിന് തിന്നെ ജാതി എന്നാണ് പറഞ്ഞാ പൈസ ഇട്ടേക്കോ. എന്നാ ഊർജലിന് പറയണം, ഞാൻ സംശയം ഒന്നുമില്ല. ഞാൻ ഇതിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം, ഒറ്റപ്പറച്ചിലേ പറയുള്ളൂ. ഞാൻ ഒരു പറച്ചിൽ പറഞ്ഞുതരാ. ഇതാണ് ഒരു ഇതിന്റെ പേര് ഊർജൽ എന്ന് പറഞ്ഞാണ്. എന്ത് ജാതി അത്? എന്ത് ജാതി അതിന് പറയാ? ആ അങ്ങനെ ഒന്നും അല്ല, അതൊന്നും പഠിച്ചാണ്. നിങ്ങൾ ഒന്ന് പറഞ്ഞുതരും, ഞാൻ പറഞ്ഞുതരാം. ഒരു പറച്ചില് ഞാൻ പറയും, ഒറ്റപ്പറച്ചില്. തോനേരൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കൂല, പറയും. ആ ഒറ്റപ്പറച്ചില് ഞാൻ പറഞ്ഞുതരും. അയ്യുമ്പോ നിങ്ങൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ തരില്ലേ 5000 രൂപയ്ക്ക് ഞാൻ കിട്ടും. ഇനി ജാതി എന്ന് പറഞ്ഞ ഊർജലിന് പറഞ്ഞാൽ ഞാൻ തരും 5000 രൂപ തരും. ഇനി ഈ പജ്ജിന്റെ പേര് ഊർജലിന് പറയുന്നവന് 5000 രൂപതാ. നിങ്ങൾക്കും പറയാം ഊർജലാവണം, ഊർജലിന് പേരാവണം. ആ നിങ്ങക്ക് പയച്ചിട്ടോ അങ്ങനെ ഈ വരുന്നവരൊക്കെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലട്ടോ അല്ലട്ടോ, ഈ ഒറ്റപ്പറച്ചില് ഞാൻ പറഞ്ഞുതരാം. ഏ ആ ഈ രണ്ടുപേര് അല്ലെ, അതല്ലാത്തൊരു പേര് ഇതിൽ വേറെ ഒന്നുണ്ട് നിങ്ങൾക്ക് അറിയാത്തൊരു പേര്. അല്ലല്ല ഞങ്ങല്ല, ഇതിന്റെ പേര് ഈ സാധനത്തിന്റെ പേരെന്തോ വെച്ചാൽ ഇതിന്റെ പേരാണ് ഒറ്റപ്പേര് ഞാൻ പറഞ്ഞ ഒറ്റ പറയുള്ളു. രണ്ടാമത് പറഞ്ഞു പുളിച്ചേര, ചേര പുളിച്ചേര, പുളിച്ചേര. ഈ ജാതി ഒരു ചേര ഉണ്ട്, ആ ഇത് പുളിച്ചേര, പുളിച്ചേര, ചേര. ഇതാണ് പൊച്ചട്ടോ, ഇതിന്റെ പേരാണ് അത് പുളിച്ചേര. ഒരു മോലടുപ്പ് പിടിച്ചിട്ട് രണ്ടേ പാത്രം, ആ പാത്രം കൊണ്ടുവരുന്ന കുട്ടി എന്ന് പറയേണ്ട മോദലിതാ. ഈ ടാങ്ക് 25 ലിറ്ററിന്റെ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലല്ല അതല്ല നോക്ക, ഇതന്നെ ചിങ്ങടൊക്കെ ഒരു പൈപ്പ് ലൈൻ ഉണ്ട് ജി, കൈപ്പലിന്റെ ഇവിടുന്ന് കേട്ട് കേടൊക്കെ. ഇതാണ് ഇത് യന്ത്രം. ഇത്ര പോന്ന കന്നാസ് ഉണ്ടെങ്കിൽ നീക്കി ഇങ്ങനെ വെക്കാസാ ഒന്ന് നനച്ചിങ്ങനെ പിഞ്ഞോ കിടക്കെ കിടക്കെ. അല്ല ഇതേ ഇത് എങ്ങനെ വന്നു കൊടുക്കുമെന്നെ? അല്ലല്ല അത് അതിനിങ്ങനെ വന്നു കൊടുക്കും. ഇതാണ് ഈ പറഞ്ഞ പുളിച്ചേരട്ടോ, അങ്ങനെ എന്താണ് വന്നു കൊടുക്കും. അതിനിങ്ങനെ പാത്രം വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് അമ്മേനോട് അതാ പറഞ്ഞു. ഇതാണ് നിങ്ങൾക്ക് പറഞ്ഞ പുളിച്ചേര അറിയേട്ടോ. നിങ്ങളെ വരി കുത്തല്ലത് ചേര എത്ര വീതണ്ടോ ഒന്ന് നോക്കൂ, ശ്രദ്ധിച്ചു. അത് പുളിച്ചേര, ആ ഈ ആക്ക് ചെലപ്പോ അറിയും ഈ കാക്കാക്ക് ഇതിന്റെ പേര്. ഈ കാക്കാക്ക് ചെലപ്പോ ഇതിന്റെ പേര് പറയാനാറി. ഇയാള് 5000 ഊർജലിന് പറഞ്ഞത് 5000 രൂപ. നിങ്ങൾക്കും കൊണ്ടുപോകാം ഊർജലിന് പേര് പറയണം. താടി കുഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഊർജലിന് പേരാണ്. അതാണ് പറയുന്നത്. അതിന് ആദ്യത്തിന്റെ ബുക്കിന്റെ അത് പഠിച്ചിട്ട് വരി, ഏത് പജ്ജ് അങ്ങക്ക് വേണോ, ഏത് പജ്ജ് കൊണ്ടുപോയാലും തോനെ കറക്കെന്നുള്ള ഐക്കായ്മെന്ന് മനസ്സിലാക്കി. ഇതാണ് നിങ്ങള്
25 ലിറ്റർ ഈനം തൊട്ട് പൊക്കളുടെ ഇവിടുന്ന് തൊട്ടിട്ട് ഇതുവരെ വരുന്നതിന് മടി. കുറച്ച് വെള്ളം കൊടുക്കണം, എന്തെങ്കിലും ശ്രദ്ധക്കും ഒന്ന് വെള്ളം നനക്കും വേണം. വെള്ളം നനച്ചാൽ തന്നെ ഒരു അര ലിറ്റർ കണ്ടിങ്ങനെ പൊന്തിക്കും. അതാ കച്ചവടം. ഇനി നിങ്ങളെ സൗകര്യം പോലെ ചെയ്തോളി. അതാ പറയുക, നല്ല മോലിനെയും കൊടുത്ന് കാണിച്ചു തരുന്നുണ്ട്. ഇനി വാങ്ങലും മുടിച്ചാലും നിങ്ങളെ ഇഷ്ടം. ആ ആ ആലോചിച്ചോളി, ആലോചിച്ചിട്ട് മതി, ആലോചിച്ചോളി, ആലോചിച്ചോളി. ഇത് സ്വന്തം നിലക്കുകൾ ചെയ്യണ്ട, ആലോചിച്ചിട്ട് മതി. പറവാ ഈ ഒരു വൈക്കോത്തിന് മടിയൊരു കാണാൻ അവിടെ വെച്ച് കറന്നിട്ട് കൊണ്ടായി മതി. കുടിക്കൊന്ന് കൊണ്ടോട്ടെ, നിങ്ങൾ വില പറഞ്ഞ് മുറിഞ്ഞിട്ട് അവിടെ വെച്ച് കറന്നിട്ട് കന്നാസും പാത്രമൊക്കെ എടുത്താലും കിടക്ക. ഇങ്ങനെ അതിന് ഔട്ടിനെ തപ്പിട്ട് കാണുകയാണെങ്കിൽ ഉറപ്പൊക്കെ തരാം. അതാ വെച്ച് ഒരു നാല് മുല ഇങ്ങനെ ആടി കളിച്ചു നിൽക്കും, അതിനൊരു കറന്നു വിട്ടാ. അതാണ് കെട്ട് കഴിഞ്ഞ് പോകണത്. എന്താന്ന് വെച്ചാലേ, കെട്ട് കഴിഞ്ഞ് പോണത് പജ്ജിന് പോകാൻ നേരം പൊക്കിട്ടാ. ഞമ്മക്കിപ്പോ നേരം പൊക്കൊന്നുമില്ല, എത്ര പോതിലായാലും ഞമ്മള് ഇവിടെ പൈക്കൊക്കെ ഇപ്പൊ പരി പോണം. അതാണ് ആടി കളിച്ചാ നിക്കണ്ട. ഇപ്പം പറഞ്ഞാണ് ഒരു 10 മണിയാകുമ്പോ കുടിക്കോ, ഒരെണ്ണയിട്ട് പൊയ്ക്കോളി. ചന്തീക്കട് കയറി വരും, അവിടെ നിന്ന് നല്ല കന്നുണ്ട്, നമുക്ക് ആശ്വാസം പോലെ വാങ്ങാറ്. ഏതിലൊന്നും കൊണ്ടുപോയല്ലേ ആ മൂരാളൊക്കെ ഒന്ന് എടുത്തുകൂടെ. അജ്ജധികത്തെ മൂരാളാണ് നമ്മളെ ഗജിലുണ്ട് എണീജി. ആ പുള്ളിപ്പറ്റി നമ്മളതാ ഇഞ്ഞിക്കോയാക്കാൻ ഇരുത്തല്ലാതെ ഈ പുള്ളി കുത്തുള്ളു ഉണ്ടാവൂല. അതിന്റെ ഒരു പുള്ളിക്ക് 30,000 വെച്ച് കൂട്ടിക്കോ. എത്ര പുള്ളി അതിന്റെ മേത്തുള്ള ചില അതിന് വരും, അതിന്റെ പുള്ളി അതിന്റെ കുട്ടിന്റെ കുട്ടിന്റെ കുട്ടിയൊക്കെ ഒന്നും വേണ്ട. അപ്പൊ കറക്കാൻ വേണ്ടി കജ്ജിന് വെച്ചിട്ട് കറന്നാ മതി. അതാണ് പോയി കുട്ടികൾ രണ്ട് പേറും. കുട്ടിന്റെ കുട്ടിന്റെ കുട്ടി അതാ അതിന്റെ കുട്ടിയാ കിടക്കുന്ന കുട്ടി. ഒരു കുട്ടി മാണ്ടടത് ഇതേ ഒരു കുട്ടി മാണ്ട വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ പീഞ്ഞു കൊടുത്ത് കിടന്നു. അവിടെ അത് കാട്ടില്ല, ഒന്നും ചെയ്യില്ല. ആ വക ഇടപാടൊന്നും അതിനെ അറിയില്ല. ഇപ്പൊ കുട്ടി ഉണ്ടാവുമ്പളേ കുട്ടികളെ വിടാതായിട്ട അവിടെ നെൽത്തുപ്പില വെച്ച് കുട്ടി കുട്ടിനെ കാണണം. ഈ മണി കുട്ടിനോട്ട് പീഞ്ഞോ ആ കുട്ടിയാണ്. അതൊരു പുളുങ്ങാക്കുരുവിന്റെ മടിയാണല്ലോ, അത്രയും പാലിന്റെ വൈക്കളാണ്.